ഹലോ, അപ്പോൾ ഇന്ന് നല്ലൊരു ലിവർ ഫ്രൈൻ്റെ റെസിപ്പി ചെയ്ത് നോക്കിയാലോ. അതിനായി ചൂടായ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ വെച്ച ശേഷം ഉള്ളിയും ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഒന്ന് വഴന്നു വരുന്ന ആ ഒരു ടൈമിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ശേഷം തക്കാളി കൂടി ചേർത്ത് നന്നായി വഴന്നു വരുന്നവരെ ഒന്ന് അടച്ചു കൊടുക്കുക. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ വീതം മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നീട് ചെറിയ ജീരകം പൊടിച്ചതും ഗരം മസാലയും ചിക്കൻ മസാലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ചിക്കൻ്റെ ലിവർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിന്നിവിടെ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് കുക്കാകുന്ന വരെ അടച്ചു കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചിക്കൻ ലിവർ ഫ്രൈ ഇവിടെ റെഡിയായി. അപ്പോൾ സിമ്പിളല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.